അലൈക്കും, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ബീഫ് ബിരിയാണി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ബീഫ് ബിരിയാണിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. ഉപ്പ്, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മസാല, കസൂരി മേത്തി, 1 നാരങ്ങയുടെ പകുതിയുടെ നീര്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, മല്ലിയില, പുതിയനയില അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 1.5 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കശുവണ്ടി നന്നായിട്ട് അരച്ചെടുത്തത്, 1 വലിയ കഷ്ണം ഇഞ്ചി, 10-12 ചോള വെളുത്തുള്ളി ചതച്ചത്, 8 പച്ചമുളക് ചതച്ചത്, 2 വലിയ തക്കാളി അരിഞ്ഞത്, 2 സ്പൂൺ കേർഡ്, 4 വലിയ സവാള അരിഞ്ഞത് ചെറുതായിട്ട്, ആവശ്യമായ റൈസ്, 2 സവാള, കുറച്ച് കാഷ്യു, മുന്തിരി എന്നിവ പൊരിച്ചെടുത്തത്, 1.5 കിലോ ബീഫ് നന്നായിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചു വെച്ചത്, അതിന്റെ സ്റ്റോക്ക്. അപ്പൊ നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. നന്നായി ചൂടായിട്ടുണ്ട്, നമുക്ക് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്, നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായി വാട്ടിയെടുക്കാം. നമ്മുടെ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ബീഫ് ഉപ്പിട്ട് കഴിച്ചാൽ കുറച്ച് ഉപ്പ് മതി, അല്ലെങ്കിൽ ഉപ്പ് അധികമായി പോകും. നന്നായി യോജിച്ചെടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിച്ചെടുക്കാം. നന്നായി വഴന്നു വരുത്താം. ഓക്കെ, നമ്മുടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്നു വരട്ടെ. നമ്മുടെ എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1.5 ടീസ്പൂൺ ഗരം മസാല നന്നായിട്ട് യോജിച്ച് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഹൈപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഇത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇടുന്നതാണ് നല്ലത്. നമുക്ക് അതിലേക്ക് ഇത് കശുവണ്ടി വെള്ളത്തിൽ വെച്ച് ഇട്ട് വെച്ചിരുന്നാണ് കുതിർത്തത്, അത് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുത്തതാണ്. അത് കുറച്ച് ഇട്ട് കൊടുക്കാം. നന്നായിട്ടത് യോജിച്ചെടുക്കാം. അതിലേക്ക് 2.5 സ്പൂൺ കേർഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. പുളിയില്ലാത്ത മിൽക്കി മിസ്റ്റിന്റെ ആണ്, പുളിയുള്ളത് കൊള്ളില്ല, പുളിയില്ലാത്ത എടുക്കുക. അതൊന്ന് യോജിച്ച് കൊടുക്കാം. നന്നായിട്ട് അതിലേക്ക് നമുക്ക് മല്ലിയില പുതിയനയില ഇട്ട് കൊടുക്കാം. യോജിച്ച് കൊടുക്കാം. അതിലേക്ക് 1.5 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീര്, പിന്നെ ഇതിലേക്ക് നമുക്ക് വേവിച്ചു വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഡ്രൈ ആയി പോകരുത്. അപ്പൊ നമുക്ക് ആ കാഷ്നട്ട് പേസ്റ്റ് ചെയ്തതിന്റെ കൂടെ തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നട്ടിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആയി പോകും. ബീഫ് ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ബീഫ് ആയതുകൊണ്ട് ഒരുപാട് നേരം വേവിക്കണമെന്നില്ല.
ഇതിലൂടി വേവിച്ചു കൊടുക്കാം. ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ബീഫ് റെഡി ആയോന്ന് നോക്കാം. നന്നായിട്ട് തിളക്കുന്നുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് വേവിച്ചിട്ടുള്ളതുകൊണ്ട് ഒരുപാട് വേവിക്കണമെന്നില്ല. ഇനിയിപ്പോ വേവ് അധികമുള്ള ബീഫാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. നമ്മുടെ ബീഫ് മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എരിവും കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഉപ്പാണെങ്കിലും നോക്കുക, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീഫ് മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് നമുക്കിനി ബിരിയാണി റൈസ് ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് നോക്കാം. പിള്ളേർ സൗണ്ടേക്കുന്നു. നമുക്ക് ബിരിയാണി റൈസ് റെഡി ആക്കിയെടുക്കാം. ഞാൻ ബിരിയാണി റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റോക്ക് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ പാൻ വെച്ച് ചൂടാകട്ടെ. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മിൽമയുടെ നെയ്യാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നെയ്യ് ഏതായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ വെച്ചിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മസാല നന്നായിട്ട് കരിഞ്ഞു പോകാതെ നോക്കണം. കുറച്ച് നമുക്കിനി നമുക്ക് ബീഫിന്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അരിയുടെ അളവിനനുസരിച്ച് വേണം വെള്ളം എടുക്കാനായിട്ട്. അരിക്ക് ആവശ്യമായ വെള്ളം കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെള്ളം തിളക്കട്ടെ. അടുത്ത് വെള്ളം തിളപ്പിച്ചെടുക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകിയതാണ്. നമുക്കിത് അടച്ചു വേവിച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് പയ്യ തുറന്ന് നോക്കാം. നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ പിടിക്കില്ല, അല്ലെങ്കിൽ ഒരുപാടായി വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഇങ്ങനെ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഒഴിക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. എന്നിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ബിരിയാണി റൈസ് റെഡിയായി നോക്കാം. റൈസ് വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പൊ നമ്മുടെ ബിരിയാണി റെഡി ആയി കഴിഞ്ഞു. വളരെ എളുപ്പത്തില് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കും കൂടി നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ദിവസം വേറൊരു വിഭവമായി കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.